പ്രിയപ്പെട്ടവരെ നമസ്കാരം. ജഗുവിൻ്റെ നമസ്കാരം പറിച്ചില്ലെങ്ങനെയാണ് നമ്മൾ ആതിരപ്പള്ളിക്ക് തന്നെ പോണത്. ആതിരപ്പള്ളിയിൽ ഇപ്പോൾ വെള്ളം കുറവാണ്, എന്നാലും ആതിരപ്പള്ളി കാണാൻ ഇവരെ ഞാൻ ഇതുവരെയായിട്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ അങ്ങോട്ട് പോകണം കേട്ടോ. അപ്പോൾ മഴക്കാലത്ത് പറഞ്ഞു അല്ല, മഴക്കാലത്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. ഇപ്പോൾ അവിടെ ഭയങ്കര അപകടമാണ് പോണത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല. നമ്മൾ അതിരാവിലെയല്ലേ പോണത്. അത് തന്നെ ഇവിടെ ഭവാൻ്റെ ഒരു ഭവാനില്ല, ശ്രീഭവ എന്ന് പറഞ്ഞ വലിയൊരു ഹോട്ടലുണ്ട്. അവിടുന്ന് വളരെ പ്രസിദ്ധമായ ഹോട്ടലാണ്. അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് മഹാന്മാരൊക്കെ അതിൽ കൂടെ പോകുമ്പോ കഴിച്ചു പോകുന്നതാണ് കേട്ടിട്ടുണ്ട്. വണ്ടി അല്ല ഉണ്ട്, അത് നമുക്ക് അവിടെ നിന്നിട്ട് പറയാം. അപ്പോൾ നമുക്ക് അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകണം. അപ്പോൾ നമുക്ക് യാത്രയിലൂടെ ഒല്ലൂർ സെന്റർ ലക്ഷ്യമാക്കി നമ്മൾ നീങ്ങുകയാണ്. ഒല്ലൂർ സെന്റർ എത്തണതിന് മുന്നേ ഇടതുവശത്ത് കണ്ട ഏവുപ്രാസിയമ്മയുടെ തീർത്ഥാടന കേന്ദ്രം ലോക പ്രശസ്തമാണ്. നമുക്കൊരു ദിവസം ഇങ്ങോട്ട് വരണം. ഇവിടെ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുമെന്ന് അറിയില്ല. കണ്ട ഇതാണ് ഒല്ലൂര് സെന്ററായി. ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മുടെ മരത്താക്കര, പിന്നെ റൈറ്റിലേക്ക് ആനക്കല്ല്, പൂച്ചിനിപ്പാടം ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് നേരെ പാലിക്കര ടോൾ പ്ലാസ. പണ്ടത്തെ ഓട് വ്യവസായ കേന്ദ്രമാണ് കേട്ടോ ഒല്ലൂര്. ഇപ്പൊ ഓട് വ്യവസായം നല്ലതൊക്കെ പോയി. കളിമണ്ണ് കിട്ടാനില്ല, കമ്പികളൊക്കെ പൂട്ടിപ്പോയി. ഈ ഇടതുവശത്ത് ആ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ ഭവാൻ, ശ്രീഭവാൻ ഹോട്ടല്. ഇവിടെ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് പോണത്. ഞാൻ അങ്ങോട്ട് വണ്ടി ഒതുക്കാൻ പോവാണ്. വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടാ. രണ്ട് മസാല, ഒരു നെയ് റോസ്റ്റ്. എനിക്ക് ശരിക്കും മസാല, ഒരു നെയ് റോസ്റ്റ്. ഭയങ്കര തിരക്കവിടെ. ഞായറാഴ്ച ആയതുകൊണ്ടേ നല്ല തിരക്കാ. ഇതാണ് ഇവിടുത്തെ പേര് കേട്ട മസാല ദോശ കേട്ടാ. മസാല ദോശയ്ക്ക് ഏറ്റവും പേര് കേട്ട സ്ഥലമാണ് ഹോട്ടൽ ശ്രീഭവൻ. ഉള്ളിൽ സിനിമ നടന്മാരും പ്രശസ്തരായ ഗായകന്മാര്, ഞാൻ മധുബാലകൃഷ്ണനെയൊക്കെ ഇവിടെ വെച്ചിട്ട് ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഈ വഴി ഇവിടെ പോകുമ്പോൾ ഇവിടെ ബ്രേക്ക് കൊടുക്കും. ഉച്ചയ്ക്ക് ഊണ്, നല്ല ഊണ്, ഇലയിലുള്ള ഊണ്. അത് ഒരു ദിവസം വീഡിയോ ഞാൻ ചെയ്തിട്ടാ. അങ്ങനെ പലതുകൊണ്ട് പ്രസിദ്ധമായിട്ടുള്ള ഹോട്ടലാണ് ശ്രീഭവൻ. നീ കഴിക്കാൻ പോകണം മസാല ദോശ. ഞാൻ കഴിക്കാൻ പോകണ്ട. പറയൂ, ഇതിനെ കുറിച്ച് പറയൂ. ഒന്നും പറയാല്ലേ, ഭക്ഷണത്തിന് മുന്നിൽ സംസാരിക്കരുത്. ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം കഴിച്ച് വിശപ്പ് മാറിയിട്ടാ. അതെ, പുതിയൊരു അറിവാട്ടാ. ഭക്ഷണം കഴിച്ചപ്പോ വിശപ്പ് മാറിയത് എന്താണോ അങ്ങനെ. ഈ ഭവാൻ ഹോട്ടലിന്റെ പിന്നില് നമ്മുടെ ഓർമ്മകളെ എന്താ പറയാ, ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സിനിമാ തിയേറ്റർ ഉണ്ട്. ഒല്ലൂര് ഡേവിസ് മൂവീസ് എന്ന് പറയും. ആ തിയേറ്ററാണിത്. കൂട്ടി കിടക്കാണ്. വലിയ സിനിമാ തിയേറ്ററാണ്. ഈ സിനിമാ തിയേറ്റർ പണ്ടുപോലെ തിയേറ്ററായിരുന്നു ആദ്യം. അപ്പൊ സമീപനൊക്കെ ഇവിടെ കണ്ടിട്ടുള്ളത്. പിന്നെ ഇത് പുതുക്കി വലുതാക്കി പണിതു. അതിൽ ആദ്യം വന്ന പടം പിന്നിലാവായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഓരോ ടിക്കറ്റ് പറയും. ഓർമ്മകൾ കുറേയേറെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോവാം. പാലിയേക്കര ടോൾ പ്ലാസയിലാണ് ഞങ്ങൾ കുറേ നേരം ഇവിടെ കിടക്കണു. ഞങ്ങളുടെ മുന്നില് 10-40 വണ്ടികളുണ്ട്. 5 വണ്ടികളാ. എന്തൊരു നയമല്ലേ, 5 വണ്ടികളാണ്ട് വരി കഴിഞ്ഞാൽ തുറന്നിട്ട് കൊടുക്കുന്നല്ല നയം. അപ്പൊ ഞങ്ങളുടെ പിന്നില് 1 കിലോമീറ്റർ അകലേക്ക് ഈ വണ്ടികളായിട്ടാ. ഇതുവരെയായിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ വിജയകരമായി രീതിയില് ടോൾ പ്ലാസ കടന്നു കൂടിയിട്ട് നമ്മള് ടോൾ പ്ലാസയിൽ നിൽക്കുമ്പോ അതിന് വലിയ തമാശയാ. ബാക്കിലത്തെ വണ്ടികൾ ഓണടിയോട് ഓണടി.
നമ്മള് വണ്ടി അവിടെ നിർത്തിയിട്ടേ കാറ്റ് കൊള്ളാൻ ഇറങ്ങി പോയ പോലെ ഉണ്ട് ബാക്കിലത്തെ വണ്ടിക്കാരത് കണ്ടിട്ടുണ്ടെങ്കിൽ. നമ്മുടെ പിന്നിലത്തെ വണ്ടികൾ മാത്രമല്ല കേട്ടോ, അപ്പുറത്തെ വരികളിലത്തെ ഒക്കെ വണ്ടികള് ചിലതുകള് മാത്രം ഫോണടിച്ചോണ്ടിരിക്കുക. അതങ്ങനെ ഒരു വിധം. ചില ആൾക്കാർക്ക് അത് ഭയങ്കര ഇഷ്ടമൊന്നുണ്ട്, അതും ഇങ്ങനെ. ആമ്പലൂര് സെന്റർ എത്തിയിട്ടാ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മള് ചിമ്മി ഡാമിലേക്ക് പോണ വഴി നമ്മള് നേരെ തന്നെ ചാലക്കുടി നമ്മള് കുറുമാലിപ്പുഴ കടന്നുട്ടാ. കരുവിന്നുപുഴ എന്ന് പറയും. മേൽപ്പാലത്തിന്റെ മുകളിലൂടെ പോകണ നമ്മളതിന്റെ കൊടകര സെന്ററിലൂടെ. കൊടകര പള്ളി അല്ലേ ചേട്ടാ? കൊടകര സെന്റർ അടിയപ്പെട്ടു അല്ലേ? കൊറേ എന്താ പറയാ, കൊറേ ടൗണുകൾക്ക് അങ്ങനത്തെ ദൗർഭാഗ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ഇങ്ങനത്തെ ഹൈവേകൾ വന്നോടി ദൗർഭാഗ്യം എന്ന് പറയുന്നത് ആളുകൾക്ക് സൗകര്യം അല്ലാന്ന് ഞാൻ പറഞ്ഞേ. ഒരു നമുക്ക് പണ്ട് കാലങ്ങളിൽ മേൽപ്പാലത്തുമേ കൂടെ പറയും, ഓ ആ സെന്റർ അടിയെ പോയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ദുഃഖം ഇത് പറയൂട്ടാ. മേൽപ്പാലം ഇല്ലാത്ത സെന്ററിൽ കൂടെ കണ്ട ഇവിടൊക്കെ മേൽപ്പാലം വേണം ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അങ്ങനെ പറയും. അല്ല, നമ്മള് നമ്മുടെ സൗകര്യം നോക്കണതിന്റെ ഒപ്പം തന്നെ ആ നാട്ടിലുള്ള ഒരു സൗകര്യം കൂടി നോക്കണല്ലോ. നമ്മള് അതിരപ്പള്ളിയിലേക്ക് തിരിയണേട്ടാ. ചാലക്കുടി എത്തുന്നതിന് മുമ്പ് 30 കിലോമീറ്റർ ആണ്. സിൽവർ സ്റ്റോൺ അതെ മലക്കപ്പാറ അതിരപ്പള്ളി വാഴച്ചാല്. അതിരപ്പള്ളി റോഡിലേക്ക് കടന്നു. തേക്കിൻ കാടിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. എന്തിരിച്ചാലേ എന്തിനാ അതിലൊന്നുമില്ല. നമ്മള് തുമ്പൂർമൊഴി എത്തി. തുമ്പൂർമൊഴി ഡാമിലേക്കുള്ള വഴി. ഈ തുമ്പൂർമൊഴി ഡാമില്ലേ, ഇവിടെ ഒരാൾ കടക്കാൻ 15 രൂപ അല്ലേ ഒരാൾക്ക്? കുട്ടികൾക്ക് 10 രൂപ. പിന്നെ വീഡിയോ 200 രൂപ. സ്റ്റിൽ ഫോട്ടോ ആണെങ്കിൽ 25 രൂപ. അതുകൂടി പറയണല്ലോ. പിന്നെ മൊബൈലിനൊന്നും വേണ്ട എന്തുകൊണ്ടിട്ടാ, അതും ചോദിച്ചില്ലേ മൊബൈലിന് വേണ്ട. ഇത് ശലഭോദ്യാനം എന്നുണ്ട്, നിറയെ ചിത്രശലഭങ്ങൾ ഇവിടെ കണ്ട. അതിരപ്പള്ളി എന്നുള്ള വെള്ളം ഇങ്ങനെയാണ് വരുന്നത് കേട്ടാ. ഞങ്ങളേ ഇവിടെ ഒരു തൂക്കുപാലുണ്ട് കോടനെ ക്രോസ് ചെയ്യുന്നത്, അവിടേക്ക് പോണട്ടാ. അതിന്റെ ഗാർഡൻ ഒക്കെ ഉണ്ട്, ചിൽഡ്രൻസ് പാർക്ക് അത് തുറന്നിട്ടില്ല. മുകളിലേക്ക് കുറെ ചവിട്ടുകൾ കയറി പോണം. പാലത്തിലേക്ക് കിടക്കാണ്. ഇവിടെ കുറെ നിബന്ധനകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏയ് അതിനൊന്നും പേടിച്ചില്ല. ഫോൺ നമ്മള് തൂക്കുപാലത്തിന്റെ മുകളിൽ നടക്കാണ് കേട്ടോ. നല്ല തിരക്കാ. വെള്ളം കലങ്ങിണ്ടാവും, അവിടെ പൂട്ടുണ്ടാവും അപ്പുറത്ത്, അതിരപ്പള്ളിക്ക് അപ്പുറത്ത്. ആ എന്തൊരു ഭംഗിയല്ലേ. ഓ ഇത് മോഡേൺ. നല്ല നീളുണ്ട് കേട്ടാ.
ജഗു സ്ലോവിലടക്ക് കണ്ട അവിടുന്ന് വെള്ളം ഒഴുകി വരുന്നു. പാലത്തിന്റെ ഏകദേശം മധ്യഭാഗത്താവാറായിട്ട് ഞങ്ങള് സരിതിക്കുന്ന ഒരു പേടിയില്ലേടാ. ഞാൻ വളരെ സ്ലോ നടക്കണല്ലോ. എന്തൊട്ടാ അതിന്റെ വർക്ക്. ഇപ്പൊ നമ്മള് പുഴേനെ അപ്പുറത്ത് ഈ ക്രോസ് ചെയ്യുന്ന അപ്പുറം എറണാകുളം ജില്ലയാന്നുണ്ടല്ലേ? അല്ലെ എറണാകുളം ജില്ലയിലെ അപ്പുറം എത്ര അടി ആയിട്ടുണ്ടെന്ന് അറിയില്ല. പാലത്ത് പോണ കേട്ടാ കുരുടന്മാരെ പിടിച്ചു കൊണ്ടുപോണ പോലെ എന്നെ കൊണ്ടുപോകണേട്ടാ. ഞാനും കേൾക്കും ഈ വെള്ളം കണ്ട് കേബിളിന്റെ കനം കണ്ട കനം കണ്ട ആരോ ആടണ പോലെ നമ്മളെ എന്തിട്ട് പറയാ തൊട്ടില്ല ആടണ പോലെ തോന്നും. എന്തെങ്കിലും ചെളി വെള്ളം വരണയാവോ ഇല്ല ചേട്ടാ? വെള്ളത്തിന്റെ സൗണ്ട് കേക്കല്ലേ? ഐ ചേട്ടത്തെ പിടിക്കാണ്ട് നടക്കണു. ഭയങ്കര അത്ഭുതം. പാലം കടന്നു വന്നു കഴിഞ്ഞ പിന്നെ ഇവിടെ ഈ വശത്ത് വരുന്നവർക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഏരിയ. ആളുകൾ ഇറങ്ങുന്നുണ്ട് വെള്ളത്തിലേക്ക്. വെള്ളത്തിലേക്ക് ഇറങ്ങണ്ട ഇറങ്ങണ വെള്ളത്തിലേക്ക് ഇറങ്ങാം. പക്ഷേ ജഗ്ഗുവിന് ഇറങ്ങണമെന്നുണ്ട്. പക്ഷെ ചേട്ടൻ സമ്മതിക്കില്ല. പിന്നെ വെച്ചാലേ ചെളി വെള്ളമാണ്. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുണ്ട് വെള്ളത്തിൽ ഇറങ്ങാൻ തോന്നണൂല്ല അല്ലേ? നമ്മളൊക്കെ പണ്ട് വരുമ്പോ ഇവിടെയൊക്കെ എന്തൊരു തെളിഞ്ഞ വെള്ളമായിരുന്നു. ഇതെന്താണാവോ? വെയിലുകൊണ്ട് കുറച്ച് ക്ഷീണിച്ചു. കറുത്തു ഞങ്ങള് അല്ലേ? ഇവിടെ എത്തിയപ്പോ ഇറങ്ങാൻ ചേട്ടൻ സമ്മതിച്ചില്ല. ഇവിടെ ഒന്നും കാണാനില്ല എന്നിട്ട് ചേട്ടൻ ഇതുവരെ വന്നിട്ടില്ല. പോളിടെക്നിക്കിൽ പഠിക്കുമ്പോ ടൂർ വന്നിട്ടുള്ളതാ. അപ്പൊ ഞങ്ങള് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ അനുഭവങ്ങളൊക്കെ ഞാൻ ഇപ്പൊ എന്റെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞോളൂ. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ ഭയങ്കര ഭംഗിയാണ്. ചേട്ടൻ സമ്മതിക്കില്ലിട്ട് ഞാൻ നിർബന്ധിച്ചു കൊണ്ടുവന്നതാട്ടാ. ഇപ്പൊ എന്ത് തോന്നുന്നു? നല്ല സ്ഥലം. ഇറങ്ങിയില്ലെങ്കിൽ നഷ്ടമായി. പക്ഷേ ഇവിടേക്ക് വരുമ്പോ വെച്ചിട്ടുണ്ടെങ്കിലേ വെയിലാവുമ്പോഴേക്കും വരണത് മാത്രം. നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഇത്തിരി വൈകില്ലേ? ഇവിടെ നേരത്തെ ഇറങ്ങേണ്ടത്. തുമ്പൂർമുഴിന്ന് നമ്മളിനി അതിരപ്പള്ളിയിലേക്ക് പോയിക്കൊണ്ടിരിക്കാട്ടാ. നല്ല വെയിലുണ്ട്. വെയിലുകൊണ്ട് നമ്മുടെ ക്ഷീണിക്കും. അല്ലാണ്ട് നേരത്തെ വന്നിട്ടും കാര്യമില്ല. തുമ്പൂർമൊഴി തുറക്കില്ല. ആളുകൾ എന്തിട്ട് ക്ഷീണെന്നറിയോ? നേരത്തെ വരും. നേരെ അതിരപ്പള്ളി പോകും. വരുന്ന വഴിക്ക് തുമ്പൂർമൊഴിയിൽ കയറും. അങ്ങനെയാണ് ഒരുവിധം പേര് ചെയ്യണത്. അങ്ങനെയാണ് ഒരുവിധം പേരൊക്കെ ചെയ്യണത്. അപ്പൊ പിന്നെ അതും കഴിഞ്ഞ് വീട്ടിൽ പോവാലോ. നമ്മൾ അതിരപ്പള്ളിയിലെത്തി. നല്ല വെയിലാ പുറത്തേക്ക് നോക്കുമ്പോ. ഞങ്ങളെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നടക്ക. കൊറേ വഴി നടക്കണം. ഭയങ്കര തിരക്കാ. ഞായറാഴ്ചയാണ് പിന്നെ മുടക്കം.
ഇതാണ് എൻട്രൻസ്. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം. ചേട്ടത്തെ ടിക്കറ്റ് എടുക്കാൻ പോയിട്ട് നമ്മള് നേരെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന്റെ മുകളിലേക്ക് നമ്മൾ പോകുന്നത്. ഞാനിങ്ങോട്ട് വന്നിട്ടുള്ളതേ പോളിടെക്നിക്കിൽ പഠിക്കുമ്പോഴാ 2001 തോന്നുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊന്നല്ല ഇവിടെ. ജഗ്ഗുന് നന്നായി നോക്കണ്ടല്ലോ, നല്ല മുഖച്ചായി ഉണ്ടല്ലോ എന്ന് വെച്ചിട്ടുണ്ട്. അതിന്റെ വെള്ളത്തില് തണുപ്പുണ്ടാ? അതേ ഭയങ്കര തിരക്കവിടെ. ഭർത്താരെന്ന് പറയുന്ന പറ്റില്ല കാണാം. അധികം പോവല്ലേ, ആളുകൾ ഇഷ്ടം പോലെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. നീ കഴിഞ്ഞ് വിസിലടിക്കും. ഇവിടെ ഭയങ്കര തിരക്കേട്ടാ. പ്രത്യേകിച്ച് ഇങ്ങനെ വെള്ളം പുറത്ത് മാത്രം കാണാം. ഇഷ്ടം പോലെ കണ്ടില്ലേ, നിറയെ ആളുകളാ. നമുക്ക് താഴ്ത്തേക്ക് പോവാം. താഴ്ത്തേക്ക് വെള്ളച്ചാട്ടത്തിന് നമുക്ക് താഴ്ത്തേക്ക് ഇറങ്ങാം കേട്ടാ. താഴ്ത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുക. താഴ്ത്തേക്ക് ഇറങ്ങല് ഇത്തിരി ബുദ്ധിമുട്ട് പിടിച്ച പണിയാണ്. എന്നാലും കുഴപ്പമില്ല കേട്ടാ. ഇറങ്ങണേലും ബുദ്ധിമുട്ടായിരിക്കും കയറണത്. എങ്ങനെയുണ്ട്? ക്ഷീണിതരായ? അതിരപ്പള്ളി വെള്ളച്ചാട്ടം കണ്ടു. ഓടിച്ച് പറയണം, ഭയങ്കര ശബ്ദം കേട്ടാ വെള്ളത്തിന്റെ. അപ്പൊ ഞങ്ങൾ പോരിന് ഞങ്ങൾ അതിരപ്പള്ളിന്ന് പോന്നൂട്ടാ. എവിടെ എത്തിണ്ടാവും ചേട്ടാ? ഇപ്പൊ തുമ്പൂർമുഴി ഡാമിന്റെ അവിടേക്ക് എത്താറായി. അപ്പൊ എന്നിട്ട് കണ്ണ് കണ്ടൂടാ. വാഴച്ചാലൊന്നും പോയില്ല ചേട്ടാ. സമയം ഒരു 3:30 മൂന്നര പറയും. അപ്പൊ ഞങ്ങള് ചാലക്കുടിയിലെ എലിഞ്ഞിപ്രയില് ഒരു ഫേമസ് ഒരു ചായ കടി ഹോട്ടലുണ്ട്. വാസേട്ടന്റെ കട എന്നാണ് കേട്ടിട്ടുള്ളത്.
അപ്പോൾ വാസുവേട്ടന്റെ കട ലക്ഷ്യമാക്കി ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെല്ലുമ്പോ 3:30 വല്ലതും കിട്ടാവോ? അവിടെ നിന്ന് കിട്ടുന്നുള്ളതിൽ ഇവിടെ ഹോട്ടലുകളൊന്നും മൈൻഡ് ചെയ്യാണ്ടാ പോണേ. കഴിഞ്ഞിട്ട് എന്നിട്ട് പറയാ ചട്ടിയിലിട്ട് പരത്തി ചോറിനാണെങ്കിലും കിട്ടിയാ മതിയായിരുന്നല്ലോ ചേട്ടാ. അവര് കട പൂട്ടി പോകേണ്ടതാ മതി. ഇന്ന് ഞായറാഴ്ച അല്ലേ? ഓരോ റെസ്റ്റോറന്റുകൾ കാണാനൊക്കെ ഇട്ടിട്ട് അടിപൊളി ഹോട്ടൽ ദോശ കുഴി. നമ്മുടെ ഒരേ ഒരു ലക്ഷ്യം വാസേട്ടാ. നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോ അതിരപ്പള്ളിക്കുള്ള വഴിയില്ലേ, ആ വഴിയോട് വന്നിട്ട് എരിഞ്ഞിപ്ര ഒരു ചെറിയൊരു സെന്റർ ഉണ്ട്. അവിടുന്ന് ലെഫ്റ്റ് സൈഡില് ഈ കട. ഇതാണ് ഇലഞ്ഞിപ്ര സെന്റർ. എരിഞ്ഞിപ്ര സെന്റർ അവിടെയൊന്നുണ്ട്. അത് സ്വല്പം വാസുവേട്ടന്റെ കട. വാസുവേട്ടൻ മരിച്ചു പോയി. ഇപ്പൊ വാസുവേട്ടന്റെ മോനാണ് ഇത് നടത്തുന്നത്. നമ്മളിപ്പോ വാസന്റെ കടയിൽ നീങ്ങുന്നുണ്ട്. അപ്പൊ സമയം 4 മണി. അപ്പൊ ഉള്ളത് കൂട്ടി കഴിക്കാന്നാണ് പറയുന്നത്. ഫൈനൽ റൗണ്ട് ആയി എന്നാണ് ആള് പറയണേ. ചട്ടിയിലിട്ട് പരത്തി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇല കഴിക്കണം. വാളിലൊക്കെ ആളുകൾ കയ്യോടെ കൊണ്ടുപോകണം കേട്ടോ. ചോറുണ്ട് കഴിഞ്ഞിട്ട് ഇലകള് കയ്യോടെ കൊണ്ടുപോകണം. അപ്പൊ ഞങ്ങള് ഇത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ചോറ് പേര് ക്യാബേജും പിന്നെ 4 വർഷമായി. സരിത തീറ്റ തുടങ്ങി. സരിത ടച്ചിങ് ചെമ്മീൻ ചമ്മന്തി. എന്ത് കറിയാണ് ഇത്? അതിലും പടകറിയല്ലേ? ഇറച്ചി എന്തിനുള്ള? ആ, ബീഫ് ഫ്രൈ ഇരിക്കും. ചെമ്മീൻ ചമ്മന്തി അടിപൊളിയല്ലോ. എങ്ങനെയുണ്ട് സാധനം? ജഗ്ഗു നല്ല ആക്രാന്തത്തോടെ എന്തിനുള്ളത് എല്ലാം കൂടി പഠിച്ചോ. ബീഫ് കൂടുന്നുണ്ട്. ഇതുള്ളോ ബീഫ്? ഇതില് പഴയ സാധനം ഉണ്ട്. അത് പറയുന്നത് നമ്മളൊക്കെ പണ്ടൊക്കെ മൊട്ടശ്ശേരിയില്ലേ നാടൻ കോഴിയുടെ മൊട്ടശ്ശേരിന്ന് പറയും. ഞാൻ മാറ്റി വെച്ചത് ഇത് കോഴി കൂട്ടാൻ അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കുന്നു. ഇതാണ് ഇവിടുത്തെ വിഭവങ്ങൾ. ഇതിവിടുത്തെ ചേട്ടനും ചേച്ചി മാത്രാട്ടാ. ഒറ്റ പണിക്കാരില്ലേ പുറത്തുനിന്ന്. 2 പേരും കൂടി പുലർച്ചെ 3 മണിക്ക് തുടങ്ങുന്ന പണിയാന്ന്. ഇപ്പതേ 4:15. ലാസ്റ്റത്തെ ഭക്ഷണമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ വെള്ളം നമുക്ക് ഇവിടെ തോന്നിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വട്ടം കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ വീട് വരും, നമ്മൾ വരും. 100% സാധ്യത.
അത് നമുക്ക് ഹോട്ടലിൽ കയറിയ പോലെ തോന്നില്ല. നമുക്ക് നമ്മുടെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ വന്ന പോലെ തോന്നും. നമ്മളോട് സ്നേഹമുള്ള ഒരു അതുപോലെയാണ് നമ്മളോട് അവരെ പെരുമാറ്റം. നമ്മള് നാടൻ കോഴി എന്ന് പറഞ്ഞിട്ട് നമ്മളെ പലതരം നാടൻ കോഴിക്കറി എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒറിജിനൽ നാടൻ കോഴി തന്നെയാണ് പറഞ്ഞത്. ഒറിജിനൽ നാടൻ കോഴി കഴിച്ചപ്പോൾ നാടൻ കോഴി തന്നെയാണ്. പിന്നൊന്നുമില്ല, അവരെ പെരുമാറ്റം നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടും. പെരുമാറ്റം നമ്മുടെ വീട്ടുകാരെ പോലെ ഭയങ്കര കമ്പനി. അപ്പൊ ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഞങ്ങള് ഇവിടെ കണ്ടു, വാസാന്റെ കട കണ്ടു. ഇനി ഇതിലെ വരുമ്പോ ഞങ്ങൾ വീട്ടിൽ കയറും.